ആശാ ബഷീർ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് സിംഗപ്പൂരാണ്. സിംഗപ്പൂരിലെ നമ്മുടെ ആദ്യത്തെ ദിവസം നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് സിംഗപ്പൂരിലെ തന്നെ വൺ ഓഫ് ദി മോസ്റ്റ് പോപ്പുലർ ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണ്. അത് നൈറ്റ് സഫാരി എന്നറിയപ്പെടുന്ന അട്രാക്ഷനാണ് നമ്മൾ ഇന്ന് കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അപ്പോൾ അതിനുവേണ്ടി കാണാൻ വന്നിരിക്കുന്ന തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ടിക്കറ്റ് ഒന്ന് എടുക്കണം. ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. ആ ടിക്കറ്റ് ഇവിടെ ആ ടിക്കറ്റിലെ നമ്പർ ഇവിടെ കൊടുത്തതിന് ശേഷം അവിടെ ഒരു പാസ് കിട്ടും. ആ പാസ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഇതിനകത്തേക്ക് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം അതെടുക്കാം. നൈറ്റ് സഫാരിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ് ഇത്രയും പേർ. ഭയങ്കര തിരക്കാണ് ഇവിടുത്തെ എല്ലാ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷനിൽ ഒന്നാണ് ഈ നൈറ്റ് സഫാരി എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ വന്നിട്ട് കുറേ നേരമായി, ഒരുപാട് തിരക്കാണ്. ഇത് ക്യൂ ഇങ്ങനെ എനിക്ക് മുന്നേ ഇതിനു മുന്നേ ഒരുപാട് ക്യൂ ഉണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ഷോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ ഷോ കഴിഞ്ഞു, അതിനുശേഷം ഈ നൈറ്റ് സഫാരിക്ക് വേണ്ടിയിട്ട് കയറുകയാണ്. അതിൻ്റെ എൻട്രൻസ് ആണിത്. പക്ഷെ ഭയങ്കര തിരക്കാണ്. ഇത് ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തിങ് ഈ നൈറ്റ് സഫാരി ആണെന്ന് തോന്നുന്നു, കാരണം അത്രമാത്രം തിരക്കുണ്ട് ഇവിടെ. ഈ ഒരു ഭാഗത്ത് രണ്ട് ആക്ടിവിറ്റീസ് ആണുള്ളത്. ഒന്ന് ക്രിയേറ്റേഴ്സ് ഓഫ് ദി നൈറ്റ് ഷോ, അതിനാണ് ഇപ്പോൾ ഞാൻ ആദ്യം പോകുന്നത്. രണ്ടാമത്തതാണ് നൈറ്റ് സഫാരി. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ പോകുന്നത് ക്രിയേറ്റേഴ്സ് ഓഫ് ദി നൈറ്റ് ഷോ, അതിൻ്റെ ബോർഡാണ് ഈ കാണുന്നത്. അപ്പോൾ അതെന്താണെന്നൊന്ന് സംഭവം മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ നൈറ്റ് സഫാരിക്ക് പോകും. ഫസ്റ്റ് ഈ ഷോ കാണാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ക്രിയേറ്റേഴ്സ് ഓഫ് ദി നൈറ്റ് ഷോ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നവരെല്ലാം ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് എനിക്കും അറിയില്ല. ഞാൻ വെയിറ്റ് ചെയ്യാണ്, ഇതുവരെ തുടങ്ങിയിട്ടില്ല. തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ അത് കാണാൻ കഴിയും. അപ്പം ഞാനും കട്ട വെയിറ്റിങ്ങിലാണ്. പറയാതെ വയ്യ, സിംഗപ്പൂർ കിടുവേ അടിപൊളിയാണ്. ഇതെന്താ സംഭവം എന്നുള്ളത് നമുക്ക് കാണാം. രണ്ടാമത്തത് ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് നൈറ്റ് സഫാരിക്കാണ്. ഇപ്പോൾ അവിടെ ഈ എല്ലാവരും ഇവിടെ വന്ന് നമ്മളെ കൊണ്ടുപോയിട്ട് ആ ഗൈഡാണേലും അല്ലെ ഡ്രൈവറാണേലും പറഞ്ഞത് ആദ്യം ഷോ കണ്ടതിന് ശേഷമായിരിക്കണം നൈറ്റ് സഫാരിക്ക് വരേണ്ടതെന്നാണ്. അപ്പോൾ ഞങ്ങൾ ഷോ കണ്ടു കഴിഞ്ഞു, ഇനി നമ്മൾ നൈറ്റ് സഫാരിക്ക് വേണ്ടി പോവുകയാണ്. ഇവിടെ ക്യൂ ആണ്, ഭയങ്കര റഷാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീൽ ഞാൻ കാണിച്ചത് എത്രമാത്രം ഇവിടെ തള്ളാണെന്നുള്ളത്.
സഫാരിയൊക്കെ കഴിഞ്ഞു അടിപൊളി യാത്രയായിരുന്നു. അതായത് സിംഗപ്പൂർ വന്ന ആദ്യത്തെ ദിവസം തന്നെ ഇത്ര എൻജോയ് ചെയ്യാൻ പറ്റി. അതായത് ഒരു വലിയ ഘോര വനത്തിലൂടെ നമ്മുടെ ഒരു യാത്ര, അത് ഭയങ്കര ഇരുട്ടില്ല, ഇന്ത്യൻ സൂവിൽ കണ്ടിട്ടില്ലാത്ത ഒരുപാട് മൃഗങ്ങളെ ഇവിടെ കണ്ടു. അത് വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. തുമ്പിക്കൈയൊക്കെ ഉള്ള ഒരു മൃഗത്തെ കണ്ടു. അതൊക്കെ എനിക്കൊരു ഇവിടെ ഒരു കൗതുകം തോന്നിയ ഒരു കാഴ്ചയാണ്. നമ്മുടെ ഇന്ത്യയിൽ ഇല്ലാത്ത ഒരുപാട് ആനിമൽസ് ഇവിടെ കാണാൻ കഴിഞ്ഞു, അത് തന്നെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് ഇതിനകത്തൂടെ നടക്കാൻ കഴിഞ്ഞു, പ്രശ്നമൊന്നുമില്ല, വനത്തിൽ കൂടെ നടക്കാൻ കഴിഞ്ഞു, സേഫാണ്. ഈ യാത്രക്കിടയിലൊക്കെ ഈ ട്രാമിനടുത്തേക്ക്, അതായത് നമ്മൾ പോയ ബോഗി പോലുള്ള വാഹനത്തിനടുത്തേക്ക് ഈ ആനിമൽസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ നല്ല രസമാണ്. നമ്മളൊരു വനത്തിൽ ഒരു തിക് ഫോറസ്റ്റിൽ കൂടെ നടന്നാൽ അല്ലെങ്കിൽ യാത്ര ചെയ്താൽ എങ്ങനെ ഇരിക്കും, ആ ഒരു ഫീലിംഗ് ആണ് ഇതിലുണ്ടായത്. അപ്പോൾ ഇന്നത്തെ സിംഗപ്പൂരിലെ ഫസ്റ്റ് ഡേ തകർത്തു. അതായത് നമ്മൾ ഇത്രയും നാൾ എക്സ്പീരിയൻസ് ഒരുപാട് സ്ഥലങ്ങൾ പോയി കണ്ടിട്ടുണ്ട്. അതിൽ എൻ്റെ വലിയ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ഇന്ന് യാത്ര ചെയ്ത ഈ സ്ഥലം. നിങ്ങൾ സിംഗപ്പൂർ വരികയാണെങ്കിൽ നൈറ്റ് സവാരി ഒഴിവാക്കരുത്, അത്ര നല്ലതാണ്, നല്ല യാത്രയാണ്. പിന്നെ ഇവിടെ തന്നെ ഒരു ഷോ ഉണ്ടായിരുന്നു, മറ്റേ തീപ്പന്തം വെച്ചിട്ടൊക്കെയുള്ള മൂന്നാല് പേര് ചേർന്നിട്ടുള്ള ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അതായിരുന്നു കയറി വന്നപ്പോൾ ആദ്യമായിട്ട് അട്രാക്ട് ചെയ്യുന്ന നല്ലൊരു ഭംഗിയുള്ള എന്ന് പറഞ്ഞാൽ തീപ്പന്തം വെച്ചിട്ട് ഒരുപാട് ഷോ ഒക്കെ കാണിച്ചായിരുന്നു, അത് വളരെ നന്നായിട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ ഇടയെ അടിച്ചു പൊളിച്ചു, ഞാൻ ഇനി റൂമിലേക്ക് പോവുകയാണ്. നാളെ സിംഗപ്പൂരിൻ്റെ പുതിയ സ്ഥലങ്ങളും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് കാണാം. ബൈ.